ഇന്ന് രാവിലെ പത്രം എടുത്തു നോക്കിയപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയെക്കുറിച്ചാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. പുതുതായി ചിലരെ ഗവർണർമാരായി ചില സംസ്ഥാനങ്ങളിൽ കേന്ദ്ര സർക്കാർ നിയമിച്ചു. ആ നിയമന ലിസ്റ്റ് കണ്ടപ്പോൾ മനസ്സിലായി ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണം നൽകിയതാണെന്ന്. അതിലൊരാളുടെ പേര് കണ്ടപ്പോഴാണ് ഇങ്ങനെ തോന്നിയത്. അയോധ്യ തർക്കഭൂമി, നോട്ട് നിരോധനം തുടങ്ങിയ വിവാദ കേസുകളിൽ ചരിത്ര വിധി പറഞ്ഞ ഭരണഘടനാ ബെഞ്ചുകളുടെ ഭാഗമായിരുന്ന ന്യായാധിപനാണ് സുപ്രീം കോടതി ജഡ്ജി പദവിയിൽ നിന്ന് വിരമിച്ച് 39-ാമത്തെ ദിവസം ആന്ധ്രാ ഗവർണർ പദവിയിലെത്തിയ ജസ്റ്റിസ് എസ് അബ്ദുൾ നസീർ. അദ്ദേഹത്തെക്കുറിച്ച് ആ വിധികളൊക്കെ വന്നപ്പോൾ നമ്മൾ ഒരുപാട് കേട്ടതാണ്. വിരമിക്കുന്നതിന് 2 ദിവസം മുമ്പാണ് അദ്ദേഹം അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് കേന്ദ്ര സർക്കാരിൻ്റെ നോട്ട് നിരോധനം ശരിവെച്ചത്. അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണത്തിന് അനുമതി നൽകിയിട്ട് പകരം പള്ളി നിർമ്മിക്കാൻ 5 ഏക്കർ ഭൂമി അനുവദിച്ച് ഉത്തരവിട്ട സുപ്രീം കോടതിയിലെ 5-അംഗ ഭരണഘടനാ ബെഞ്ചിലെ ഏക മുസ്ലിം ജഡ്ജിയായിരുന്നു ഈ അബ്ദുൾ നസീർ. രാജ്യ താൽപ്പര്യത്തിനും സമാധാനത്തിനുമാണ് സുപ്രീം കോടതി ഊന്നൽ നൽകിയതെന്ന വികാരമാണ് ജുഡീഷ്യറിയിൽ നിന്ന് അന്ന് ഉയർന്നത്. അബ്ദുൾ നസീർ അടക്കം ബെഞ്ചിലെ 5 ജഡ്ജിമാരുടെയും പേര് അന്ന് അയോധ്യ വിധി വന്നപ്പോൾ ചേർത്തിരുന്നില്ല. ആ ബെഞ്ചിലുണ്ടായിരുന്ന മുൻ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി വിരമിച്ച ശേഷം രാജ്യസഭ അംഗമാക്കി. ജസ്റ്റിസ് അശോക് ഭൂഷണിനെ ദേശീയ കമ്പനി നിയമ അപ്പലേറ്റ് ട്രൈബ്യൂണൽ അധ്യക്ഷനുമാക്കി. അതേസമയം മുത്തലാഖ് ഭരണഘടനാ വിരുദ്ധമാണെന്ന ഭൂരിപക്ഷ വിധിക്കൊപ്പം ജസ്റ്റിസ് അബ്ദുൾ നസീർ നിന്നില്ല. മുത്തലാഖ് നിയമപരമായി നിലനിൽക്കുമെന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിനന്നുണ്ടായിരുന്നത്. സ്വകാര്യത മൗലിക അവകാശമാണെന്ന് പ്രഖ്യാപിച്ച വിശാല ബെഞ്ചിൻ്റെ ഭാഗമായിരുന്നു അബ്ദുൾ നസീർ. ബാംഗ്ലൂർ സ്ഫോടന കേസിലെ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് ആവശ്യപ്പെട്ട് PDP നേതാവ് അബ്ദുൾ നാസർ മദനി സമർപ്പിച്ച ഹർജിയും അഭയ കേസിൽ ഫാദർ ജോസ് പിതൃക്കയിലിനെ കുറ്റവിമുക്തനാക്കിയ നടപടി ചോദ്യം ചെയ്ത് ജോമോൻ പുത്തമ്പുരയ്ക്കൽ സമർപ്പിച്ച ഹർജിയും തള്ളിയത് ഈ അബ്ദുൾ നസീറിൻ്റെ ബെഞ്ചാണ്. ഇത്തരത്തിലെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ മനസ്സിനൊപ്പം നടന്നതിൻ്റെ ഉപകാരസ്മരണയാണ് ഈ ഗവർണർ നിയമനമെന്ന് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? അബ്ദുൾ നസീറിൻ്റെ നിയമനത്തെ അപലപിച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ എന്ത് പ്രയോജനം? വിരമിക്കുന്ന ജഡ്ജിമാർക്ക് പദവി നൽകുന്ന നടപടി ജുഡീഷ്യറിക്ക് ഭീഷണിയാണെന്നാണ് കോൺഗ്രസ് വക്താവ് അഭിഷേക് സിംഗ്വി പറഞ്ഞത്. ഗവർണർ വാഗ്ദാനം ജസ്റ്റിസ് അബ്ദുൾ നസീർ നിരസിക്കണമെന്നാണ് CPM നേതാവ് AA റഹീം MP പറഞ്ഞത്. ഇതൊക്കെ എങ്ങനെ നടക്കും റഹീമേ? കിട്ടുന്ന സൗഭാഗ്യങ്ങൾ ആരെങ്കിലും നിരസിക്കുമോ? സ്വന്തം കാര്യം നേടാൻ വേണ്ടി എങ്ങനെ വേണേലും നിൽക്കുന്നതിന് ഉത്തമ ഉദാഹരണമല്ലേ ഇത്? സ്വന്തം സമുദായത്തെ തന്നെ ഒറ്റിക്കൊടുത്തെങ്കിലും ഗവർണറായില്ലേ? ജുഡീഷ്യറിയിൽ നിന്നും വിരമിച്ചാലും ആ സുഖസൗകര്യത്തിൽ കഴിഞ്ഞുകൂടെ? മ്ലേച്ഛം എന്നല്ലാതെ മറ്റെന്ത് പറയാൻ?